ഹായ് ദോസ്, നമസ്കാർ. നമ്മുടെ അവതാർ നാടറുകളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ലിംഗം യോനിയിൽ കടത്താതെ സംഭോഗമില്ലാത്ത ലൈംഗിക ബന്ധം. ദോസ്തോ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. മനുഷ്യരുടെ ലൈംഗികതയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘട്ടമാണ് ബാഹ്യകേളി. ലൈംഗിക ബന്ധത്തിന് മുൻപും ശേഷവും നടത്തുന്ന സ്നേഹപ്രകടനങ്ങൾ, സ്പർശനം, ചുംബനം തുടങ്ങി വദനസ്വരതം വരെ ഇതിൽ ഉൾപ്പെടുന്നു. രതിപൂർവ്വ ലീലകൾ അഥവാ സംഭോഗപൂർവ്വ ലീലകൾ, സംഭോഗശേഷ ലീലകൾ എന്നിവയൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ലവ് മേക്കിംഗ് എന്ന ആംഗ്ലേയ പദം കുറെ കൂടി അർത്ഥവത്താണ്. ലൈംഗിക ബന്ധത്തിനുള്ള തയ്യാറെടുപ്പ്, രതിമൂർച്ചയിലേക്കുള്ള പ്രവേശന കവാടം എന്നൊക്കെ ബാഹ്യകേളിയെ പറ്റി പറയാറുണ്ട്. ഇതുകൊണ്ട് മാത്രം രതിമൂർച്ച അനുഭവപ്പെടുന്ന ആളുകളുമുണ്ട്. മാസ്റ്റേഴ്സ് ആൻഡ് ജോൺസൺ പോലെയുള്ള ലൈംഗിക വിദഗ്ധർ ഇതേപ്പറ്റി കൃത്യമായ പഠനം നടത്തിയിട്ടുണ്ട്. സംഭോഗമില്ലാത്ത ലൈംഗിക ബന്ധം എന്നവർ ഇതിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമായും ഇത് രണ്ട് രീതിയിൽ കാണപ്പെടുന്നു. ലൈംഗിക ബന്ധത്തിന് മുൻപും ശേഷവും ആളുകൾ ബാഹ്യകേളികൾ ആസ്വദിക്കാറുണ്ട്. ഇണയിൽ പരമാവധി ലൈംഗിക വികാരം ഉണർത്തി സംഭോഗത്തിന് തയ്യാറാക്കുന്ന മാനസികവും ശാരീരികവുമായ പ്രവൃത്തിയാണ് സംഭോഗപൂർവ്വ ബാഹ്യകേളി അഥവാ സംഭോഗപൂർവ്വ ലീലകൾ. ഫോർ പ്ലേ എന്ന ഇംഗ്ലീഷ് വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഇതാണ്. വേഴ്ചയ്ക്ക് ശേഷമുള്ളവയെ സംഭോഗശേഷ ലീലകൾ അഥവാ ആഫ്റ്റർ പ്ലേ എന്ന് പറയുന്നു. ഇതൊരു സ്നേഹപ്രകടനം അല്ലെങ്കിൽ ലവ് മേക്കിംഗ് കൂടിയാണ്. വത്സ്യായന മഹർഷിയാൽ രചിക്കപ്പെട്ട കാമസൂത്രം എന്ന കൃതിയിൽ രതിലീലകളെപ്പറ്റി സവിസ്തരം പറയുന്നുണ്ട്. സംഭോഗപൂർവ്വ ലീലകൾ പെട്ടെന്ന് തുടങ്ങുകയും അവസാനിക്കുകയും ചെയ്യേണ്ട ഒന്നല്ല. സംഭോഗത്തിന് മുൻപ് മണിക്കൂറുകളോ ദിവസങ്ങളോ ചിലപ്പോൾ ആഴ്ചകളോ മാസങ്ങളോ ഒക്കെ ഫോർപ്ലേക്ക് വേണ്ടി വന്നേക്കാം. അത് ഓരോ വ്യക്തിയുടെയും മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആവശ്യത്തിന് സമയം ബാഹ്യകളിലേക്ക് ചെലവഴിക്കാതെ നടത്തുന്ന ലൈംഗിക ബന്ധം ഇണയുടെ അതൃപ്തിക്ക് കാരണമായേക്കാം. ഓരോ തവണ ലൈംഗിക ബന്ധത്തിന് ശ്രമിക്കുമ്പോഴും ബാഹ്യകളികൾ ആവർത്തിക്കേണ്ടതാണ്. വ്യത്യസ്തമായ ബാഹ്യകളികൾ പരീക്ഷിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. പലപ്പോഴും ചില പുരുഷന്മാർ ശക്തി തെളിയിക്കാനെന്ന രീതിയിൽ തിടുക്കപ്പെട്ട് നടത്തുന്ന ലൈംഗിക ബന്ധം, ലിംഗയോനി പ്രവേശം സ്ത്രീയുടെ യഥാർത്ഥ ആസ്വാദനത്തെ തന്നെ തകർക്കുകയും ചിലപ്പോൾ അതവൻ്റെ ശീഘ്രസ്ഖലനത്തിൽ അവസാനിക്കുകയും ചെയ്യാറുണ്ട്. മധുര സംഭാഷണം, ചുംബനം, ആലിംഗനം, തലോടൽ എന്നിവ ബാഹ്യകളിയിൽ പെടുന്നവയാണ്. ഇണയുടെ ചുണ്ട്, ചെവി, കഴുത്ത്, മാറിടം, പൊക്കിൽ ചുഴി, അടിവയറ്, തുടയിടുക്ക്, യോനി, നിതംബങ്ങൾ തുടങ്ങി കാൽപാദങ്ങൾ വരെയുള്ള ശരീരഭാഗങ്ങളിൽ ചുംബിക്കുന്നതും ലാളിക്കുന്നതും ഫോർപ്ലേയുടെ ഭാഗമാണ്. സ്ത്രീകളിൽ ക്രിസരി അല്ലെങ്കിൽ ഭഗശിഷ്ണിക, പുരുഷന്മാരിൽ ലിംഗം തുടങ്ങി നാഴീ തന്തുക്കൾ ഏറെയുള്ള ഭാഗങ്ങളിലെ മൃദുവായ പെരിലാളനവും അത്യാനന്ദം പകർന്നു നൽകുന്നവയാണ്. മാറിടം, വയറിൻ്റെ ഇരുവശം, അടിവയറിൻ്റെ ഇരുവശങ്ങളും, നിതംബം, തുട, മുട്ടിൻ്റെ പിൻഭാഗം തുടങ്ങിയ ഭാഗങ്ങളിലെ സ്പർശനം സ്ത്രീക്കും പുരുഷനും ഒരുപോലെ അനുഭൂതി പകരുന്ന അല്ലെങ്കിൽ ഉത്തേജനം നൽകുന്ന കേന്ദ്രങ്ങളാണ്. പലർക്കും ശരീരത്തിൻ്റെ ചില പ്രത്യേക ഭാഗങ്ങളിലെ സ്പർശനം ശരിയായ ഉത്തേജനത്തിന് ആവശ്യമാണ്. ചുണ്ടോ വിരലോ നാവോ ഇതിന് വേണ്ടി ഉപയോഗിക്കാം. സ്പർശിക്കുന്ന രീതിയും പങ്കാളിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല എന്നത് വളരെ പ്രധാനമാണ്. ഇവ ഓരോരുത്തർക്കും വ്യത്യസ്തമാകാം. ഇണയോടെ തുറന്ന് സംസാരിച്ച് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നത് ഇതിൽ വളരെ പ്രധാനമാണ്. മനസ്സിനിണങ്ങിയ പങ്കാളി, അവർ തമ്മിലുള്ള ആശയവിനിമയം, സ്നേഹം, വ്യക്തിശുചിത്വം, മാനസികമായ അടുപ്പം, സുഗന്ധമുള്ള അന്തരീക്ഷം, അരണ്ട വെളിച്ചം, സംഗീതം, ഒന്നിച്ചുള്ള കുളി മുതലായവ ഇതിൻ്റെ മാറ്റുകൂട്ടുന്ന ഘടകങ്ങളാണ്. നിത്യജീവിതത്തിലെ മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ സ്ട്രെസ് ഒരു പരിധിവരെ ലഘൂകരിക്കാൻ ഇതുകൊണ്ട് സാധിക്കും. ഇടയ്ക്ക് കിടപ്പറയിൽ കട്ടിലിൻ്റെ സ്ഥാനം ഒന്ന് മാറ്റിയിടുന്നതോ വീട്ടിലെ മറ്റേതെങ്കിലും സ്ഥലത്ത് വെച്ചോ ഒക്കെ ബാഹ്യകളികൾ ആസ്വദിക്കുന്നത് ആവർത്തന വിരസത അകറ്റും. വാസ്തവത്തിൽ സംഭോഗപൂർവ്വ ലീലകൾ കിടപ്പറയിൽ മാത്രം തുടങ്ങേണ്ടുന്ന ഒന്നല്ല. പങ്കാളികൾ തമ്മിലുള്ള പ്രണയപൂർണമായ ഇടപെടലുകൾ, ഒന്നിച്ചുള്ള യാത്ര, ഭക്ഷണം, സിനിമ കാണൽ, വിനോദം, ചെറിയ സമ്മാനങ്ങൾ, പങ്കാളിയുടെ ഗുണങ്ങളെ അല്ലെങ്കിൽ സൗന്ദര്യത്തെ പുകഴ്ത്തി സംസാരിക്കുക, വിവാഹ വാർഷികം, പ്രണയദിനം മുതലായവ ആഘോഷിക്കൽ എന്നിവയൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. കിടപ്പറയിലേക്ക് പോകുന്നതിന് മുൻപ് കുളിച്ച് വൃത്തിയായി സുഗന്ധദ്രവ്യങ്ങൾ പൂശി ആകർഷകമായ വസ്ത്രങ്ങൾ ധരിക്കുക, താല്പര്യം കെടുത്തുന്നതൊന്നും ഓർക്കാതിരിക്കുക എന്നതൊക്കെ ബാഹ്യകേളിയുടെ മാറ്റുകൂട്ടും. ദിവസം മുഴുവനുമുള്ള ഇണയുടെ മോശമായ പെരുമാറ്റവും ലഹരി ഉപയോഗവും വായുനാറ്റവും ശരീരത്തിൻ്റെ ഗന്ധവുമെല്ലാം പലപ്പോഴും ബാഹ്യകേളിയെ, ലൈംഗിക ജീവിതത്തെ മോശമായി ബാധിക്കാറുണ്ട്. പ്രത്യേകിച്ച് പരസ്പരം വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയുക, ഇണയുടെ കുടുംബാംഗങ്ങളെ അപമാനിക്കുക, തെറിവിളി, താല്പര്യമില്ലാത്ത രതിരീതികൾക്ക് നിർബന്ധിക്കുക, നിർബന്ധിച്ചുള്ള ലൈംഗിക ബന്ധം, താടിസം തുടങ്ങിയവ മനസ്സിൽ ആഴത്തിൽ മുറിവുകൾ ഉണ്ടാക്കുകയും പിന്നീട് എത്ര സ്നേഹപ്രകടനവും ബാഹ്യകളിയും കാഴ്ചവെച്ചാലും ഇണയ്ക്ക് താല്പര്യം ഉണ്ടായില്ലെന്നും ഒരുപക്ഷെ വരാം.
പാപബോധം, ശാസ്ത്രീയ ലൈംഗിക പരിജ്ഞാനമില്ലായ്മ, വിഷാദം, ഭയം തുടങ്ങിയ മാനസിക രോഗങ്ങൾ, തൊഴിലിടത്തെ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, സ്വകാര്യത എന്നിവയൊക്കെ ഇതിനെ ബാധിക്കാറുണ്ട്. നാഡീവ്യവസ്ഥയും മസ്തിഷ്കവും ഈ സുഖാനുഭൂതിയിൽ പ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. മനുഷ്യൻ മാത്രമല്ല സസ്തനികൾ ഉൾപ്പെടെ പല ജീവിവർഗങ്ങളും ബാഹ്യകേളിക്ക് ധാരാളം സമയം ചെലവഴിക്കുന്നതായി നമുക്ക് കാണാവുന്നതാണ്. ശാരീരികമായ ബന്ധത്തിന് ശേഷം പങ്കാളികൾ തിരിഞ്ഞുകിടന്നുറങ്ങാതെ പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കുന്നതിനെ സംഭോഗശേഷ രതിലീലകൾ എന്ന് പറയുന്നു. ബാഹ്യകേളിയുടെ ഒരു പ്രധാന ഭാഗമാണിത്. ഇണകൾക്കിടയിൽ ഇത് നൽകുന്ന ഗുണങ്ങൾ ഒരുപാടുണ്ടെന്ന് ഇത് സംബന്ധിച്ച് നടത്തിയ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. ആഫ്റ്റർ പ്ലേ എന്നത് പൊതുവെ അവഗണിക്കപ്പെടുന്ന ഒന്നാണ്. എന്നാൽ ഇതിന് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പുരുഷനേക്കാൾ പ്രാധാന്യമുള്ള ഒന്നാണ്. ശുക്ലസ്കലനത്തോടെ പുരുഷൻ പിൻവാങ്ങുമെങ്കിലും സ്ത്രീക്ക് അത് കൂടുതൽ സമയമെടുക്കും. ഇതിനുള്ള പരിഹാരമായി പറയുന്ന ഒന്നാണ് സംഭോഗശേഷ ലീലകൾ. കാരണം അടുപ്പിച്ചുള്ള സംഭോഗം പലപ്പോഴും പുരുഷന് ശാരീരികമായ പ്രത്യേകതകളാൽ സാധ്യമാകാതെ വരുന്നു. പങ്കാളികൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ഒന്നാണ് സംഭോഗത്തിന് ശേഷമുള്ള ആഫ്റ്റർ പ്ലേ എന്ന് പറയാം. ഇത് ഇണകൾ തമ്മിലുള്ള ശാരീരിക അടുപ്പം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം മാനസിക അടുപ്പവും വർദ്ധിപ്പിക്കുന്നു. ഇത് മാനസികമായി കൂടുതൽ പങ്കാളികളെ അടുപ്പിക്കുന്ന ഒന്നാണ്. ആശയവിനിമയവും പരസ്പരമുള്ള ലളനകളുമെല്ലാം പങ്കാളികളെ കൂടുതൽ അടുപ്പിക്കുന്നു. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആഫ്റ്റർ പ്ലേ ഏറെ പ്രധാനമാണ്. പങ്കാളിയിൽ നിന്നും ലാളന കൂടുതൽ ആഗ്രഹിക്കുന്ന മാനസികാവസ്ഥ കൊണ്ടാണിത്. ഇത്തരമൊരു ബന്ധത്തിന് ശേഷം പുരുഷൻ പെട്ടെന്ന് തിരിഞ്ഞുകിടന്നുറങ്ങുന്നത് പല സ്ത്രീകൾക്കും തങ്ങൾ അവഗണിക്കപ്പെടുന്നുവെന്നും തങ്ങളെ വെറും ഉപകരണമാക്കുന്നുവെന്ന തോന്നലുണ്ടാക്കുന്നതായി പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇത് സ്ത്രീകളിൽ ലൈംഗിക താല്പര്യക്കുറവുമെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഇതിന് പരിഹാരമാണ് ആഫ്റ്റർ പ്ലേ എന്നത്. അതിനാൽ ലൈംഗിക ജീവിതത്തോട് സ്ത്രീക്ക് താല്പര്യമുണ്ടാക്കുന്ന ഒന്നുകൂടിയാണ് സംഭോഗശേഷ ലീലകൾ. പരസ്പര ധാരണയും ബാഹ്യകേളിയും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്ന പങ്കാളികൾക്ക് മധ്യവയസ്സിന് ശേഷവും തങ്ങളുടെ ലൈംഗിക ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതാണ്. ഇതവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് വളരെ ഗുണകരവുമാണ്. രതിപൂർവ്വ ലീലകൾ അഥവാ ഫോർപ്ലേയുടെ പ്രാധാന്യം അറിയാത്ത ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് പലരുടെയും ദാമ്പത്യ ജീവിതത്തെ മോശമായി ബാധിക്കാറുമുണ്ട്. ചിലർക്ക് വളരെ കുറച്ച് സമയം മാത്രം മതിയെങ്കിൽ മറ്റു ചിലർക്ക് കുറച്ചധികം സമയം ബാഹ്യകളി ഉണ്ടായെങ്കിലേ ലൈംഗിക ഉത്തേജനം ഉണ്ടാവുകയുള്ളൂ. സംഭോഗപൂർവ്വ ലീലകൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നത് ലൈംഗിക ബന്ധത്തിന്റെ ആസ്വാദ്യത മെച്ചപ്പെടുത്തും എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. സന്തോഷകരമായ രതിപൂർവ്വ ലീലകളിലൂടെ ശരിയായ ഉത്തേജനം ഉണ്ടാവുകയും മനസ്സും ശരീരവും ലൈംഗിക ബന്ധത്തിന് തയ്യാറാവുകയും ചെയ്യുന്നു. അതോടെ ലിംഗത്തിലെ അറകളിലേക്കും യോനിഭാഗത്തേക്കുമുള്ള രക്തയോട്ടം വർദ്ധിക്കുന്നു. അതിൻ്റെ ഫലമായി പുരുഷലിംഗത്തിന് കൂടുതൽ ദൃഢമായ ഉദ്ധാരണവും വഴുവഴുപ്പും ലഭിക്കുന്നു. സ്ത്രീകളിൽ മുറുകിയിരിക്കുന്ന യോനിഭാഗത്തെ മസിലുകൾ അയഞ്ഞു വരികയും യോനിനാളം വികസിക്കുകയും നനവ് നൽകുന്ന സ്നേഹദ്രവങ്ങൾ അല്ലെങ്കിൽ ലൂബ്രിക്കേഷൻസ് കൂടുതലായി ഉത്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. ക്രിസരി ഉദ്ധരിക്കുകയും ചെയ്യുന്നു. ഇത് സുഗമവും സുഖകരവുമായ ലൈംഗിക ബന്ധത്തിന് അനിവാര്യമാണ്. ഇത്തരം സ്രവങ്ങളുടെ അഭാവത്തിൽ ലൈംഗിക ബന്ധം വേദനാജനകമോ അസ്വസ്ഥതയുള്ളതോ ബുദ്ധിമുട്ടേറിയതോ ആവാനും സാധ്യതയുണ്ട്. അത് താല്പര്യക്കുറവിന് കാരണമാകാം. ഇവിടെയാണ് രതിപൂർവ്വ ലാളനകളുടെ പ്രാധാന്യം. വേണ്ടത്ര ഉത്തേജനമില്ലാതെ നടത്തുന്ന സംഭോഗം പീഡന തുല്യമായി അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ലൂബ്രിക്കേഷന്റെ അഭാവത്തിൽ യോനിയിൽ മുറുക്കം അനുഭവപ്പെടുന്നതും അതുകൊണ്ടാണ്. സ്ത്രീകളിൽ രതിമൂർച്ച സംഭവിക്കുന്നത് പുരുഷന്മാരെക്കാൾ വൈകിയായതിനാലും ലൈംഗിക ഉണർവ് ഏറെ നേരം നീണ്ടു നിൽക്കുന്നതിനാലും ബാഹ്യകിളിയിൽ ഏർപ്പെടുന്നത് സംഭവത്തിന്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കുവാനും പുരുഷന്മാരിലെ സമയക്കുറവ് ചെറുക്കുവാനും സഹായിക്കുന്നുണ്ട്. ഇത് പുരുഷ ബീജങ്ങളുടെ ഗുണമേന്മ വർദ്ധിക്കുവാനും ശീഘ്രസ്ഖലനം പരിഹരിക്കുവാനും ഉപയുക്തമാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. ആർത്തവ വിരാമം കഴിഞ്ഞ സ്ത്രീകൾക്കും പ്രായമായ പുരുഷന്മാർക്കും ഉത്തേജനത്തിന് കൂടുതൽ സമയം രതിപൂർവ്വ ലാളനകൾ വേണ്ടി വന്നേക്കാം. പ്രസവശേഷം മുലയൂട്ടുന്ന കാലത്തോ ആർത്തവ വിരാമത്തിന് ശേഷമോ ഉണ്ടാകുന്ന യോനി വരൾച്ചയും ബന്ധപ്പെടുമ്പോഴുള്ള വേദനയും പരിഹരിക്കാൻ ദീർഘനേരം ഫോർപ്ലേയിൽ ഏർപ്പെടുന്നത് സഹായിക്കും. അതിനാൽ മധ്യവയസ്കർക്കും വൃദ്ധർക്കും ഏറ്റവും ആവശ്യമായ ഒന്നാണ് ബാഹ്യകിളി. പൂർവ്വലീലകൾ ആസ്വദിക്കുന്ന മിക്ക ഇണകൾക്കും കൃത്രിമമായി നനവ് നൽകുന്ന ലൂബ്രിക്കന്റുകൾ ഉപയോഗിക്കേണ്ട ആവശ്യം വളരെ കുറവാണ്. പുതുമയുള്ള ബാഹ്യകേളികൾ ലൈംഗികതയിലെ ആവർത്തന വിരസത അകറ്റും. എല്ലാവരും പൂർവ്വകേളികൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും പൊതുവെ സ്ത്രീകൾ കൂടുതലായി ഇത് ആസ്വദിക്കുന്നവരാണെന്ന് പഠനങ്ങൾ പറയുന്നു. പെട്ടെന്ന് ഉണർവിലേക്ക് എത്തുന്ന പുരുഷന്റെ വേഗത അല്പമൊന്ന് കുറച്ച് പതുക്കെ ഉത്തേജനം ഉണ്ടാകുന്ന നീണ്ടു നിൽക്കുന്ന ഉത്തേജനം സമരസപ്പെടാൻ ഇത് ഉപകരിക്കും. അതുവഴി രണ്ടുപേരുടെയും രതിമൂർച്ച ഏതാണ്ട് ഒരേ സമയത്ത് ക്രമീകരിക്കാനും സാധിക്കും. ലൈംഗിക വികാരത്തിന്റെ യഥാർത്ഥ ഉറവിടം തലച്ചോർ തന്നെയാണ്. ഈ ഉത്തേജനം വർദ്ധിപ്പിക്കുവാൻ പൂർവ്വലീലകൾ ആവശ്യമാണ്. മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ സ്ട്രെസ് ഒഴിവാക്കുന്നത് ബാഹ്യകളികൾ ആസ്വദിക്കുന്നതിന് സഹായിക്കും. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ. ശുക്രിയ ഫിർമിലെങ്കി. ബൈ ബൈ.